ഹലോ കുട്ടികളെ എല്ലാവർക്കും സുഖമല്ലേ ടീച്ചർമാര് തരുന്ന പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ടീച്ചർക്ക് മനസ്സിലായി നിങ്ങളുടെ ഫോട്ടോ ഒക്കെ കണ്ടു കേട്ടോ നല്ല ഭംഗിയുണ്ട് അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയ ക്ലാസ്സിലേക്ക് കടക്കാം കൂട്ടുകാർക്ക് ഒരുപാട് ജീവികളെ കുറിച്ച് അറിയാമല്ലേ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജീവികളും കാട്ടിൽ വളർന്ന ജീവികളും നമുക്കറിയാം നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാ അതെ നമുക്കറിയാം അല്ലേ ആനയാണ് കരയിലെ ഏറ്റവും വലിയ ജീവി ആന എന്ന് ഓർക്കുമ്പോൾ എന്താ ഓർമ്മ വരുന്നത് അതെ വലിയ ചെവികളും വലിയ കാലുകളും കൊമ്പുകളും തുമ്പിക്കൈയും ചേർന്ന് ഒരു കറുത്തിരുണ്ട ആനയാണ് നമ്മൾ മനസ്സിൽ തെളിയുന്നത് ആനയെ കുറിച്ച് ഒത്തിരി വിശേഷണങ്ങൾ പറയാറുണ്ട് അല്ലേ എന്തൊക്കെയാ അതെ മുറം പോലുള്ള ചെവികൾ നീണ്ട തുമ്പിക്കൈ വെളുത്ത നീണ്ട രണ്ട് കൊമ്പുകൾ പിന്നെയോ ആ പാറ പോലുള്ള ശരീരം കുഞ്ഞു കണ്ണുകൾ ചൂരു പോലുള്ള വാല് തൂണ് പോലുള്ള കാലുകൾ ഇത്തരത്തിലാണ് നമ്മൾ ആനയെ വിശേഷിപ്പിക്കാറ് ഇതുപോലെ ഇലകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ നമുക്ക് ആനയുടെ ചിത്രം നിർമ്മിച്ചാലോ ടീച്ചർ പഠിപ്പിച്ച് തരട്ടെ മാവില ഉപയോഗിച്ച് നമുക്ക് ആനയെ നിർമ്മിച്ചാലോ ഇതുപോലെ ആകൃതിയിൽ വരച്ച് നമുക്ക് മുറിച്ചെടുക്കാം കത്രിക ഉപയോഗിച്ച് മുറിക്കുമ്പോൾ സൂക്ഷിക്കണേ നമുക്ക് ആനയുടെ ഓരോ ശരീര ഭാഗങ്ങളും പെൻസിൽ ഉപയോഗിച്ച് വരച്ച് മുറിച്ചെടുക്കാം ആനയുടെ ശരീരഭാഗങ്ങൾ ദാ ഇതുപോലെ അടയാളപ്പെടുത്തി നമുക്ക് ഓരോന്നായി മുറിച്ചെടുത്ത് വയ്ക്കാം കത്രിക ഉപയോഗിച്ച് മുറിക്കുമ്പോൾ കൈ മുറിയാതെ സൂക്ഷിക്കണേ പിന്നെ വരയ്ക്കാനായും മറ്റും പാരൻസും സഹായിക്കാം നമ്മൾ ആനയുടെ ശരീരഭാഗങ്ങളുടെ ആകൃതിയിൽ ഇല മുറിച്ചെടുത്തു കഴിഞ്ഞു ഇനി എന്താ ചെയ്യണ്ടേ അതെ നമുക്ക് പശ ഉപയോഗിച്ച് ഒട്ടിക്കാം ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമുക്കിത് നമ്മുടെ ആൽബത്തിൽ സൂക്ഷിക്കാം ഇതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഇലകൾ ഉപയോഗിച്ച് പല രൂപങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ആൽബത്തിൽ സൂക്ഷിക്കണേ ഇലകൾ ഉപയോഗിച്ച് നമുക്ക് പക്ഷികളുടെയും മൃഗങ്ങളുടെയും രൂപങ്ങൾ എളുപ്പത്തിൽ നിർമ്മിക്കാൻ കഴിയും മച്ചിങ്ങയുടെ പോളയാണ് എടുത്തിരിക്കുന്നത് സൈഡുകൾ മുറിച്ചു മാറ്റി നമുക്ക് ആനയുടെ ചെവിയായി ഒട്ടിക്കാം നമ്മളിപ്പോൾ ആനയുടെ ചിത്രം നിർമ്മിക്കാൻ പഠിച്ചു അല്ലേ നമുക്ക് ആനയ്ക്ക് കൂട്ടിനായി ദാ ഇതുപോലൊരു കിളിയെ കൂടി ഉണ്ടാക്കിയാലോ കിളി നിർമ്മിക്കാൻ ഓലയാണ് ടീച്ചർ എടുക്കുന്നത് കുട്ടികളും ഓല എടുത്ത് കത്തിയോ കത്രികയോ ഉപയോഗിച്ച് കൈ മുറിയാതെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണേ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ മുറിച്ചെടുക്കാം ഇതുപോലെ ഓപ്പോസിറ്റ് വശങ്ങളിലേക്ക് മടക്കി വയ്ക്കുക ശേഷം അതിനകത്തേക്ക് അടുത്ത ഓലക്കഷ്ണം ഉള്ളിലേക്ക് കടത്തി വയ്ക്കുക ശേഷം ഇരുവശങ്ങളിലെയും രണ്ടറ്റം നമുക്കിതുപോലെ ടൈറ്റായി ചേർത്ത് വയ്ക്കാം അതിന് സൈഡ് വശത്ത് ഹോൾ ഉണ്ടാക്കി അതിന് ഓപ്പോസിറ്റ് വരുന്ന ഓല നമുക്ക് വലിച്ചെടുക്കാം അടുത്ത സൈഡും അതുപോലെ തന്നെ ഒരു ഹോൾ ഉണ്ടാക്കി ഓപ്പോസിറ്റ് വരുന്ന ഓല വലിച്ചെടുക്കുക ശേഷം അഗ്രഭാഗം മുറിക്കുക കുഞ്ഞു കഷ്ണങ്ങളായി പകുതി വരെ ഇതുപോലെ മുറിച്ചെടുക്കുക
കിളിയുടെ വാല് നമ്മൾ ഉണ്ടാക്കി. ഇനി ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് ഒരു വളഞ്ഞ രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം. എന്താ, കിളിയുടെ കൊക്കാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്, കണ്ടോ. ഇനി ഇതുപോലെ ഒരു ഏക്കൽ കഷ്ണം എടുക്കുക. അറ്റത്ത് ഓല വരുന്ന രീതിയിൽ വേണം ഏക്കൽ കഷ്ണം എടുക്കാൻ. എന്നിട്ട് ഏക്കൽ കഷ്ണം മുകളിലേക്ക് വരുന്ന രീതിയിൽ ദാ ഇതുപോലെ കെട്ടി വയ്ക്കുക. ശേഷം ഇരുവശങ്ങളും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുറിച്ച് കളയാം. നമുക്ക് ഉണ്ടാക്കി വച്ചിരിക്കുന്ന കിളിയെ ഇതിൽ വെച്ചാലോ? ആയി, ഭംഗിയായല്ലേ. കിളിയുടെയും ചിത്രം ഇലകൾ കൊണ്ട് ഉണ്ടാക്കാൻ പഠിച്ചു. ഇതുപോലെ നിങ്ങൾക്കും അറിയാവുന്ന രൂപങ്ങൾ, മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ രൂപങ്ങൾ ഇലകൾ കൊണ്ട് നിർമ്മിച്ച് ഫോട്ടോ എടുത്ത് ടീച്ചർക്ക് അയച്ചു തരണം. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം.